ചുമ മാറാൻ മരുന്ന് വേണ്ട, കഫ് സിറപ്സ് ഒന്നും തന്നെ വേണ്ട, അടുക്കളയിലുള്ള ഈ ഒറ്റമൂലി മാത്രം മതിയല്ലോ. തുടർച്ചയായ ചുമ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണോ? ഒരു സ്പൂൺ മതി ചുമയ്ക്ക് വിട പറയാൻ. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ശക്തമായ ഒറ്റമൂലിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. തൊണ്ട ശമിപ്പിക്കാനും ചുമ കുറയ്ക്കാനും ഉടൻ ആശ്വാസം ലഭിക്കാനും സഹായിക്കുന്ന ഒരു നാടൻ പരിഹാരം. ഐ എം സീന, വെൽക്കം ടു മൈ ചാനൽ. ഇതിനായി നമുക്ക് വേണ്ടത് ലെമൺ ജ്യൂസ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് തേൻ എന്നിവയാണ്. വീഡിയോ മുഴുവൻ കണ്ട് ഈ ലളിതമായ ഹോം റെമഡി തയ്യാറാക്കുന്ന വിധം ഒന്ന് മനസ്സിലാക്കിയാലോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായി ഒരു ചെറിയ ബൗൾ എടുക്കുക. ഈ ബൗളിലേക്ക് കുറച്ച് നാരങ്ങ നീര് എടുക്കുക. ഇനി എങ്ങനെയാണ് ഈ 4 ഇൻഗ്രീഡിയൻസ് ഒന്നിച്ച് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കിയാലോ? ഈ 4 ഇൻഗ്രീഡിയൻസും ആരോഗ്യകാര്യത്തിൽ വമ്പന്മാരാണ്. അപ്പോൾ ഇവ 4ഉം കൂടി ഒന്നിച്ച് വർക്ക് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അന്നേരമാണ് അവിടെ മിറക്കിൾ നടക്കുന്നത്. നാരങ്ങ നീരിൽ നിന്നും വൈറ്റമിൻ സി നമുക്ക് കിട്ടുന്നതോടൊപ്പം തൊണ്ടയിലുള്ള ആ മ്യൂക്കസ് ഉണ്ടല്ലോ, അത് ഇളകിപ്പോകാൻ നല്ലതുപോലെ സഹായിക്കും. നാരങ്ങ നീരിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുക. മഞ്ഞൾപ്പൊടിക്ക് ഒരുപാട് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് തൊണ്ടയിലുള്ള ഇറിറ്റേഷൻസ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. മഞ്ഞൾപ്പൊടിയുടെ ഗുണഗണങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ. നമ്മൾ ഇന്ത്യൻസ് എല്ലാം കറികളിലും ഇടുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇത്. അതിനുശേഷം 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കുരുമുളക് പൊടി മ്യൂക്കസ് ഇളകിപ്പോകാൻ സഹായിക്കും. എന്നിട്ട് 1 ടീസ്പൂൺ തേൻ ആഡ് ചെയ്യുക. തേന് തൊണ്ടയിലെ ചൊറിച്ചിലും ചുമയും കുറയ്ക്കാൻ സഹായിക്കും. ഇവയെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്യുക. നിങ്ങളുടെ ഒറ്റമൂലി ഇവിടെ റെഡിയായി. സംസാരിക്കുമ്പോൾ തൊണ്ടയിൽ കഫം കെട്ടി ശബ്ദം മങ്ങുന്നുണ്ടെങ്കിൽ, ചുമയും തൊണ്ടാസ്വസ്ഥതയും നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ, വീട്ടിലുള്ള ഈ 4 ചേരുവകൾ കൊണ്ട് ഇതിന് എങ്ങനെ പരിഹാരം കണ്ടെത്താൻ പറ്റും എന്ന് മനസ്സിലായില്ലേ? ചുമ ഉള്ളപ്പോൾ കൊടുക്കാവുന്നതാണ് ഈ മിക്സ്. നിങ്ങൾക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഒരാഴ്ച വരെ ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം കേട്ടോ. ആവശ്യമുള്ളപ്പോൾ എടുത്ത് ഉപയോഗിക്കുക. ചുമയുള്ളപ്പോൾ ഒരു ദിവസം 2-3 നേരം ഇത് ഈ മിക്സ് കഴിക്കാവുന്നതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ചുമ ശബ്ദത്തെ ബാധിക്കുന്നതിനാൽ അല്ലെങ്കിൽ സ്ഥിരമായോ പതിവായോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഒരു ENT ഡോക്ടറെ നിർബന്ധമായും കാണുന്നത് നല്ലതാണ്. അതുപോലെ 1 വയസ്സിന് താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് തേൻ കൊടുക്കരുത്. ചുമ വളരെ ഗുരുതരമാണെങ്കിൽ, നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ശ്വാസതടസ്സമോ പനിയോ ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണുന്നത് നല്ലതാണ്. ഈ വീഡിയോ ലൈക്ക് ചെയ്തും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ബെല്ലൈക്കൺ എനേബിൾ ചെയ്തും എന്നോട് കൂടി കൂട്ടുകൂടണേ. Sina signing off. Thanks for watching. See you in the next video. Bye bye.